ടോക്സ് തീർത്ഥച്ചിന്റെ എല്ലാ കൂട്ടുകാർക്കും തീർത്ഥ ടോക്സിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, തീർത്ഥ ചേച്ചി മുൻപിൽ എന്താ ഇരിക്കുന്നേം കൂട്ടുകാരി ഉണ്ടോ? കൂട്ടുകാർക്ക് എല്ലാവർക്കും വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമല്ലേ? തീർത്ഥ ചേച്ചിക്ക് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കൂട്ടുകാരെ. അപ്പൊ നമുക്ക് ഇന്നൊരു വെള്ളത്തിൽ കളിച്ചാലോ? നല്ല വെള്ളാണ് കൂട്ടുകാരെ, ഇത് കണ്ടോ? നല്ല വെള്ളാണ് കൂട്ടുകാരെ, ഇത് കണ്ടോ? എങ്ങനെയാ കളിക്കാ? നമുക്ക് കൈട്ട് കളിച്ചാലോ? ഒന്നതോടെ കൈമുത്തും നനയില്ലേ കൂട്ടുകാരെ? അതിനുവേണ്ടി ഒരു കണ്ടോ കൂട്ടുകാരെ, ഇതാണ് സ്റ്റീൽ പവർ ബോട്ട്. ഇത് നമുക്ക് വെള്ളത്തിൽ കളിച്ചാലോ കൂട്ടുകാരെ? റെഡിയല്ലേ? എല്ലാ കൂട്ടുകാരും റെഡിയല്ലേ? ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് ചില കൂട്ടുകാർക്ക് അറിയില്ലല്ലോ. അത് തീർത്ഥ ചേച്ചി പറഞ്ഞു തരാട്ടോ. കണ്ടോ കൂട്ടുകാരെ, കണ്ടോ ഈ ബോട്ടിനെ? കണ്ടോ കൂട്ടുകാരെ, ഇതിന്റെ ഉള്ളിലൊരു സ്റ്റാൻഡ് ഉണ്ട്. കണ്ടോ കൂട്ടുകാരെ, കണ്ടോ? ഇതിനകത്ത് നമ്മള് തീ കൊളുത്തണം കാൻഡിൽ വെച്ചിട്ട്. ഇതില് സ്റ്റീം വരുമ്പോൾ പോ പോ എന്നൊരു ശബ്ദം കേൾക്കും കൂട്ടുകാരെ. അതുകൊണ്ട് തന്നെ പോ പോ ബോട്ട് എന്ന് പറയും. ഇത് നമുക്കൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയാലോ കൂട്ടുകാരെ? വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയിട്ട് ഇതിന്റെ പിന്നിലുള്ള സയൻസും തീർച്ചയായിട്ടും കൂട്ടുകാർക്ക് പറഞ്ഞു തരാട്ടോ. നമുക്ക് ഈ ബോട്ട് വർക്ക് ചെയ്യിപ്പിക്കണ്ടേ കൂട്ടുകാരെ? കണ്ടോ, ഇതിന്റെ ബാക്കില് 2 ഹോൾസ് ഉണ്ട്. കണ്ടോ കൂട്ടുകാർ, ഈ 2 ഹോൾസ് ഉണ്ടോ? ഇതാണ് എക്സ്ഹോസ്റ്റ് ട്യൂബ്. ഇതിനകത്ത് നമുക്ക് വാട്ടർ ഫിൽ ചെയ്ത് കൊടുക്കണം കൂട്ടുകാരെ. അപ്പൊ നമുക്ക് ഫിൽ ചെയ്ത് കൊടുത്താലോ? ആദ്യം വെള്ളം നിറയ്ക്കണ്ടേ കൂട്ടുകാരെ? അതിനുവേണ്ടി ഈ ട്യൂബ് നമുക്ക് ഇന്നോട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാം. കണക്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് വാട്ടർ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു കൂട്ടുകാരി. വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് തീർത്ഥ ചേച്ചി. രണ്ടാമത്തെ ട്യൂബിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ കൂട്ടുകാരെ. രണ്ടാമത്തെ ട്യൂബാണ് കൂട്ടുകാരി ഇത്. ഇത് നമ്മൾ കണക്ട് ചെയ്തു. രണ്ടാമത്തെ ട്യൂബ് നമ്മൾ കണക്ട് ചെയ്തു. ഇതുവരെ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം കേട്ടോ. അതാണ് നമുക്ക് രണ്ടാമത്തെ ട്യൂബിലും വാട്ടർ ഫിൽ ചെയ്യാം. വാട്ടർ ഫിൽ ചെയ്തു കൂട്ടുകാരെ. നമുക്ക് നമ്മുടെ ഈ കാൻഡിൽ സ്പൂൺ കെട്ടുപോകാൻ നമുക്ക് വെച്ചു കൊടുക്കാം കൂട്ടുകാരെ ബോട്ടിലേക്ക്. കെട്ടുപോകാതെ വെക്കണേ. കെട്ടുപോകാതെ വെച്ചു കൂട്ടുകാരെ. ഇനി നമ്മുടെ ബോട്ട് ടക്ക് ടക്കാന്നോടും. ഇത് പതി വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാട്ടോ. കൂട്ടുകാരെ, നല്ല രസമുണ്ടല്ലേ? കണ്ട കുട്ടിയെ നമ്മള് ബോട്ട് പോകുന്ന കണ്ട കുട്ടിയെ ടിക്കിടിക്കാന്ന് സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ? നമ്മുടെ ബോട്ട് പോകണ്ടോ കൂട്ടിയെ? ടെക്കിടിക്കാ നല്ല രസമുണ്ടല്ലേ കൂട്ടുകാർ? പോകാണ് ടിക്കിടിക്കാൻ സൗണ്ട് കേൾക്കുന്നുണ്ട്. പുകയൊക്കെ വന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. എന്നാലും നല്ല രസമായിട്ട് ഓടുന്നുണ്ട് നമ്മുടെ ബോട്ട് ചേട്ടാൻ. കണ്ട കൂട്ടുകാരെ, നമ്മള് വെള്ളത്തിൽ പോണ പോലെ ഉണ്ടല്ലേ? കണ്ട കൂട്ടുകാരെ, ശരിക്കും ഇതൊരു ബോട്ടാന്ന് തോന്നൂല്ലേ നമുക്ക്? കൂട്ടുകാർക്ക് അങ്ങനെ തോന്നുന്നുണ്ടല്ലേ ഇതിന്റെ ഭംഗി ഓടുന്നത് കണ്ടിട്ട്? കണ്ട കൂട്ടുകാരെ, നമ്മുടെ ബോട്ടേട്ടൻ ടിക്കിടിക്കാന്ന് ഓടുന്നത് നല്ല രസമുണ്ടല്ലേ? കൂട്ടുകാർക്ക് എല്ലാവർക്കും സന്തോഷമായല്ലേ? തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമായിട്ടോ. നല്ല രസമായിട്ട് നമ്മുടെ ബോട്ട് ചേട്ടൻ ടിക്കിടിക്കാന്ന് ഓടുന്നില്ലേ കൂട്ടുകാരെ? നീ കണ്ട കൂട്ടുകാർ ടിക്കിടിക്കാന്ന് സൗണ്ട് കേൾക്കോട്ടോ. പോകെയാണെങ്കിൽ നല്ല രസമല്ലേ കൂട്ടുകാരെ? ശരിക്കും ബോട്ട് നമ്മൾ പോണോട്ട് ഫീലല്ലേ കൂട്ടുകാർക്ക്? തീർച്ചയായിട്ടും അതല്ലേ കൂട്ടുകാരെ? കൂട്ടുകാരെല്ലാരും ഇത് ഇഷ്ടമല്ലേ? 1891 ഫ്രഞ്ചുകാരനായ തോമസ് പൈപ്പ് നമ്മുടെ ടോയ് ബോട്ട് കണ്ടുപിടിച്ചത് നന്നായില്ലേ കൂട്ടുകാരെ? നമുക്ക് ടിക്കിടിക്കാന്ന് ഓടിച്ച് കളിക്കാലേ വെള്ളത്തില്. ഇതിന്റെ പിന്നിലുള്ള
സൂത്രം തീർത്ത ചേച്ചി കൂട്ടുകാരോട് പറഞ്ഞിട്ടെ. ഇത് നമ്മള് കാൻഡിൽ സ്പൂണില് ഇങ്ങനെ തീ കത്തിക്കുമ്പോ ഇതിലൊരു കുഞ്ഞ് ഇൻഡക്ടർ ബോയിലർ ഉണ്ട്. ആ ബോയിലർ സ്റ്റീം കൊണ്ട് ചൂടാവും കൂട്ടുകാരെ. അപ്പൊ ഇത് വർക്ക് ചെയ്ത് തുടങ്ങും. നമ്മള് തീ കത്തിക്കുമ്പോ അതിലുള്ള സ്റ്റീം വരും കൂട്ടുകാരെ. സ്റ്റീം വരുമ്പോ ബോയിലർ ഇങ്ങനെ വർക്ക് ചെയ്യും കൂട്ടുകാരെ. അപ്പൊ നമ്മള് ആ ട്യൂബിലൂടെ ഫില്ല് ചെയ്ത വാട്ടർ ഇല്ലേ, നല്ല ശക്തിയായിട്ട് ഇങ്ങനെ തള്ളിക്കളയും കൂട്ടുകാരെ. അതിന്റെ ഫസ്റ്റിലാണ് നമ്മുടെ ബോട്ട് ടിക്കിടിക്കാന്ന് ഓടുന്നത്. കൂട്ടുകാർക്ക് ഇന്നത്തെ ബോട്ട് വീഡിയോ ഇഷ്ടമെങ്കിൽ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. ഒട്ടും മറക്കല്ലേ. ബോട്ട് ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂട്ടുകാർ സമയം കിട്ടുന്നോളൊക്കെ കിഡ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണം കേട്ടോ. ബൈ, സീ യു, ടേക്ക് കെയർ. കണ്ട കൂട്ടുകാരനോടെ ബോട്ടോടണ്ട് നല്ല രസമുണ്ടല്ലേ ബോട്ടോടണ്ട് കാണാൻ. ശരിക്കും നമ്മൾ ബോട്ടിൽ പോകുന്നത് പോലെ ഉണ്ടല്ലേ കൂട്ടുകാർക്ക്. എല്ലാവർക്കും സന്തോഷമായല്ലേ? തീർച്ചയായിട്ടും സന്തോഷമായ കൂട്ടുകാരെ. വെള്ളം കൂട്ടുകാർ കാണാൻ പറ്റുന്നുണ്ടോ? കൂട്ടുകാർ കാണുന്നുണ്ടോ? കൂട്ടുകാർ ശ്രദ്ധിക്കുന്നുണ്ടോ? വെള്ളം പുറകിലേക്ക് പുഷിയതുകൊണ്ട് കൂട്ടുകാർ കാണുന്നുണ്ടോ? ഇല്ലേ കൂട്ടുകാരെ? കാണുന്നുണ്ടല്ലേ. നമ്മളാ വെള്ളം കൊണ്ട്